മെറ്റഡോർ ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടിയുടെ വർക്ക് ഇപ്പൊ എത്ര കഴിയുന്ന കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാം, പഴയ വണ്ടികൾക്കൊക്കെ ഒരുവിധം അറിയാം. കാരണം വണ്ടിയുടെ പണി, പഴയ വണ്ടികളുടെ പണി ഒരിക്കലും പണി തീരാത്ത വീട് പോലെ, നമ്മുടെ ഗണപതി കല്യാണം പോലെ പറയും, നീണ്ട് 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 പോയിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ അതാ കുറച്ച് വർക്കുകൾ അതിന് ശേഷം നടന്നിട്ടുള്ളൂ. നമുക്ക് ബാക്കി കിട്ടുന്ന സമയങ്ങളിൽ മാത്രം നമ്മൾ ആളെ ഒപ്പം നിർത്തിക്കൊണ്ട്, സുബ്രേട്ടനാണെങ്കിലും ഇപ്പൊ നമ്മുടെ ആരാണെങ്കിലും നമ്മുടെ ഒപ്പം നിന്നുകൊണ്ട് വർക്കുകൾ ചെയ്യാണ്. കാരണം എന്താ പറയാ, മൂപ്പരുടെ ഐ ഡി എടുക്കണം, എന്റെ ഐ ഡി എടുക്കണം, എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള വർക്കുകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നോക്കുക, ഏകദേശം ഇനിയിപ്പോ ഈ ലൈറ്റുകൾ കംപ്ലീറ്റ്, ഇനിയിപ്പോ ഈ ലൈറ്റുകൾ കംപ്ലീറ്റ് നമ്മുടെ വണ്ടർ അടിയിക്ക് വെക്കാനുള്ളതാണ് കേട്ടോ. അതിന് വേണ്ടി മേടിച്ചിരിക്കുകയാണ്. 2 കളർ ഉണ്ട്, ചുവപ്പും മറ്റേ അതേപോലെ എന്താ വൈറ്റും മേടിച്ചിട്ടുണ്ട്. 2 കളർ. അതിന്റെ അടിയിൽ ഇപ്പൊ ഈ ബസ്സിന്റെ ഒക്കെ അടിഭാഗത്ത് വരുന്ന പോലത്തെ ഒരു ഫാൻസി ലൈറ്റ്, പുറത്തേക്ക് കാണില്ല, അടിയിൽ വെളിച്ചം മാത്രം കാണുന്ന തരത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ഇതാണ് അടുത്ത കഴിയുള്ളത്. നമ്മുടെ വെളിച്ചത്തിനോടുള്ള എന്റെ ഇഷ്ടം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുണ്ടോ, ഞാൻ പുതുതായി എടുത്ത ഫോണാണിത്, നമ്മുടെ നത്തിങ്. ബാക്കിൽ ലൈറ്റ് കത്തുന്നതാ. എന്താ ഇപ്പൊ അതിന്റെ ഉപകാരം എന്ന് വെച്ചൊക്കെ അറിയില്ല. ഞങ്ങളെ പോലുള്ള ഈ ലൈറ്റുകളോട് ഇഷ്ടമുള്ളവർക്ക് ചിലപ്പോൾ ഈ ഫോൺ ഇഷ്ടമുണ്ടാവും. ബാക്കി ഇപ്പൊ എന്താ അതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പൊ പുതുതായിട്ട് മേടിച്ചാട്ടോ. അപ്പൊ അത് 2-3 ദിവസമായിട്ടുള്ളൂ. നമ്മുടെ വണ്ടർ പോലെ തന്നെ, ഇതേപോലെ തന്നെ നമ്മുടെ വണ്ടർ അടിയിൽ ലൈറ്റ് ഒക്കെ വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇപ്പൊ എന്തായി നമ്മുടെ വണ്ടർ വർക്ക് എന്ന് കാണിച്ചു തരാം. നമുക്കിപ്പോ നമ്മുടെ അലൈവീൽ ഇടണമെന്നൊരു പുതിയായിട്ട് നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ കാണാം, നമ്മുടെ സ്കോർപിയോന്റെ ഒരു അലൈവീൽ കുറഞ്ഞു. നമ്മുടെ സ്കോർപിയോൻ തന്നെയാണത്. അപ്പൊ ആ അലൈവീൽ ഞാനൊന്ന് വെച്ച് നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഹോൾസ് ഒക്കെ അതിന്റെ കറക്റ്റ് ആണ്. നമുക്ക് കറക്റ്റ് ആയിട്ട് അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് ഞെട്ടും ബോൾട്ടൊക്കെ ഇടാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷെ എന്താ കുഴപ്പമെന്ന്, നമ്മുടെ ബാക്കത്തായ ഭാഗം ഉണ്ടല്ലോ, അതൊരു ലേശം താണ് കിടക്കുന്നത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ടയർ അതിന്റെ മുകളിൽ ഒരയുന്നുണ്ട്. അപ്പൊ അത് ചെറിയൊരു വിഷയമുണ്ട്. അപ്പൊ വേറെ ഏതെങ്കിലും ടയർ ഇതിൽ ഷൂട്ട് ആവുന്നുണ്ടോ, കുറച്ചൊന്ന് പുറത്തേക്ക് അല്ലെങ്കിൽ ഒന്ന് അകത്തേക്ക് തള്ളി നിൽക്കുന്ന തരത്തിൽ ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബൊലോറോന്റെ അല്ലെങ്കിൽ നമ്മുടെ സ്കോർപിയോന്റെ കറക്റ്റ് അളവാണ് നമ്മുടെ മെറ്റഡോറിന്. നമുക്ക് അതേപോലെ ഹോളൊക്കെ അതേപോലെ തന്നെ നമുക്ക് ഇടാൻ പറ്റുന്നുണ്ട്. വേറെ അഡ്ജസ്റ്റ്മെന്റ് വർക്കും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ബാക്കിൽ ഇടുന്നതിന് മാത്രം ഒരു ലേശം വിഷയം കാണുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു ഇത് കണ്ടിട്ട് നമ്മൾ പുതിയൊരു അലൈവീൽ നമ്മൾ അതിന് കയറ്റും. നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, എന്തുണ്ടാവും നമ്മൾ പറയണില്ല. അപ്പൊ ഇനി എന്തായാലും നമുക്ക് വണ്ടി നോക്കിയാൽ നമ്മൾ പറഞ്ഞ പോലെ റിമോട്ട് കൺട്രോൾ ഒക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നോക്കുക, നമുക്കിപ്പോ വണ്ടി ലോക്കാണ്, നമുക്ക് അൺലോക്ക് ചെയ്യാം. വണ്ടി അൺലോക്ക് ചെയ്യുക, അതൊക്കെ എപ്പോഴും ഓക്കെയാണ്. ഇനി നമുക്ക് പതുക്കെ എന്ത് ചെയ്യാം, വണ്ടിയുടെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം. ഫ്രണ്ട് നമ്മളിപ്പോഴും ഡോർ പാഡൊന്നും വെച്ചിട്ടില്ല. പിന്നെ ഫ്രണ്ടിലത്തെ ഗണ്ണ് ഊരിട്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഇവിടെ ഉണ്ടായിരുന്ന ഇതിന്റെ മാസ്റ്റർ ഗണ്ണ് എന്ന് പറയും. ഏകദേശം 4 വയറ് പോകുന്ന ഒരു മാസ്റ്റർ ഗണ്ണാണ്. അതിൽ നമുക്ക് ഇതിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ഓണാക്കാനും ഓഫാക്കാനും പറ്റും. പക്ഷെ ഇപ്പൊ എന്താ വെച്ചാൽ അത് ഓഫ് ആയിട്ട് എന്താ പറയുക, ആ സാധനം വർക്കാൻ വേണ്ടില്ല. നമ്മൾ എവിടെയോ വയറ് കണക്ഷൻ കൊടുത്തപ്പോൾ നമ്മുടെ മാസ്റ്റർ ഗണ്ണ് പോയിരിക്കുകയാണ്. അപ്പൊ പുതിയൊരു ഗണ്ണ് മേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഇന്നും നാളെയായിട്ട് ആ സാധനം ഫിറ്റ് ചെയ്യുക. അത് ഫിറ്റ് ചെയ്താലാണ് നമുക്ക് ഇവിടുത്തെ ഡോർ പാഡ് വെക്കാൻ പറ്റുള്ളൂ. പവർ വിൻഡോ ഒക്കെ ഇതാ ഇപ്പോഴും വർക്കിംഗ് ആണ്. ഇനി ഇവിടെ നമ്മുടെ മെറ്റഡോർ ലൈഫിന് എഴുതി കഴിഞ്ഞിട്ട് ഒരു ക്വാർട്ടർ ഗ്ലാസ് ഇവിടെ വരും. അതിന്റെ ഉള്ളിൽ ലൈറ്റ് വെക്കണം എന്നൊക്കെ ഒരു പ്ലാനിങ് ഉണ്ട്. പക്ഷെ നമ്മൾ ഇലക്ട്രീഷ്യനോട് ചോദിച്ചപ്പോൾ വേണ്ട, കാരണം മഴവെള്ളം ചിലപ്പോൾ വിഷയാവാൻ സാധ്യത ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ലൈറ്റ് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ സാധാരണ ഒരു ഷീറ്റിന്റെ മുകളിൽ അകവും പുറം ഒരു ഷീറ്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ അതിന്റെ മുകളിൽ മറ്റേ ലെറ്ററുണ്ട് മെറ്റഡോർ ലൈഫിനൊക്കെ എഴുതിയിട്ടുള്ള ഒരു പരിപാടി വരുന്നുണ്ട്. പിന്നെ ഡോർ പാഡുകളുടെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കണം. ഞാൻ എന്റെ ഫോട്ടോ ഇതിന്റെ സൈഡിൽ വെച്ചുതരാം. നമ്മൾ ഇതിന്റെ ഉള്ളിൽ ചെയ്തിട്ടുള്ള റെഡ് ആൻഡ് ബ്ലാക്ക് ഒരു ഇതുണ്ടല്ലോ, ഒരു ഇതാണ് ഒട്ടിച്ചിരിക്കുന്നത് മുകളിലൊക്കെ. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ഡോർ പാഡിന്റെ മുകളിൽ ഒട്ടിക്കാനുള്ള പരിപാടി. 2 പീസായിട്ട് ഡോർ പാഡ് ചെയ്യാനാണ്. പിന്നെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് ചില മാറ്റങ്ങള് നമ്മളിത് അവിടെ ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയില് ഇതൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. പിന്നെ അത് നമ്മുടെ ബാക്കിൽ ഞാൻ ക്യാമറ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഡാഷ്ബോർഡിന്റെ മുകളിൽ നമുക്കൊരു ഇത് വെക്കണം. അപ്പൊ ചെറുത് കിട്ടിയിട്ടില്ല. അപ്പൊ ഇവിടെ കണ്ടതൊക്കെ ഡബിൾ ഇൻ പ്ലെയർക്ക് ഉള്ളതും അതുപോലെ തന്നെ ഇവിടെ കണ്ണാടിയിൽ വെക്കാനുള്ളതൊക്കെയാണ്. അപ്പൊ അതൊക്കെ കുറച്ച് വലിപ്പം ഓവറായി തോന്നി. വളരെ ചെറിയൊരു ഇത് വരുന്നുണ്ട്. അപ്പൊ അതാണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് വെച്ചിട്ട് വേണം ഇത് 2 ബൈക്ക് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ബൈക്കുള്ള പവർ സപ്ലൈ ഇതൊക്കെ സാധനങ്ങളാണുള്ളത്. പിന്നെ ഒരു മൊബൈൽ ഹോൾഡർ നമ്മൾ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ബൈക്കിന്റെ ആണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ബൈക്കിന് വരണ ഒരു മൊബൈൽ ഹോൾഡർ ആണ് നമ്മൾ കയറ്റിയിരിക്കുന്നത്. നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും മൊബൈൽ വെക്കാവുന്ന തരത്തിലാണ് സാധനം. നല്ല സ്ട്രോങ് സാധനമാണ്. സാധനം മറ്റേ നമ്മൾ ഒട്ടിക്കണത് കിട്ടുന്നത് ഈ വൈബ്രേറ്റ് ചെയ്യണ വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഒട്ടിക്കണത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വല്ലാതെ ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ വേണ്ടി പറ്റില്ല. പിന്നെ നോക്കുക, നമ്മുടെ ഡാഷ്ബോർഡിന്റെ മുകളിൽ ഇപ്പൊ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഭാഗത്തേക്കൊക്കെ നല്ല 2 വെളിയുണ്ട്, ഒന്ന് അവിടെയും ഒന്ന് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡും വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഇത് മീറ്റർ കൊടുത്തിട്ടില്ല. നമ്മുടെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് നമ്മുടെ അംബാസഡറിന്റെ മിറർ ഇതാണ് ഇവിടെ വരണത്, ഇതിന്റെ ഉള്ളിൽ വരണത്. അപ്പൊ അതെന്താ വെച്ചാൽ നമുക്ക് ഉള്ളില് വയറിംഗ് ഒക്കെ ഉള്ളിലാണ്, നമ്മുടെ എന്താ പറയാ ഇതൊക്കെ റിലേകളൊക്കെ അതിന്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗം ഒഴിവാക്കിയിട്ട് നമുക്ക് കയ്യതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇതിവിടെ വരും. പിന്നെ
ബ്രേക്കിൻ്റെത്. പിന്നെ അത് നമ്മുടെ മീറ്റർ ബോർഡുകളൊക്കെ മാറ്റി. ഇത് ഞാൻ അന്ന് പറഞ്ഞ ചാർജിങ്. ഇത് 2 പവർ വിൻഡോ. ഇവിടെ വരിക എന്താ വെച്ചാൽ നമുക്ക് ബാറ്ററിയുടെ വോൾട്ട് കാണിക്കാനുള്ള ഒരു സാധനമാണ്. അത്ര ഇതുണ്ട്, 12 വോൾട്ട് 14 വോൾട്ട് പറഞ്ഞ് കാണിക്കുന്നതാണ്. അപ്പോൾ അത് സംഭവം ചെറിയൊരു വയറ് മാറ്റി കൊടുത്തപ്പോൾ ഒന്ന് സാധനം പുകഞ്ഞു പോയി. അപ്പോൾ വേറെ ഒന്നത് മേടിച്ച് വെക്കണം. ഇതൊക്കെ പിന്നെ ഞങ്ങളുടെ പണിയായുധങ്ങളാണ് രാജാവേ. വയറ് കട്ട് ചെയ്യാൻ ഇതിനൊക്കെ വേണ്ടിയിട്ട് മേടിച്ച സാധനങ്ങളാണ്. ഇത് ഫ്യൂസ്. ഇവിടെയാണ് ഇതിൻ്റെ 2 ഫ്യൂസുകളും വരണത്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇതിലാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇതിൻ്റെ അടപ്പാണിത്. നമുക്ക് എക്സ്ട്രാ 3 എണ്ണം കൊടുക്കാനുള്ളതാണ്ടോ. ഇങ്ങനത്തെ ഉള്ളിലൊക്കെ ഉണ്ടാവും. ഇതൊന്നും പറഞ്ഞ ജസ്റ്റ് ഒരു വിവരം പറഞ്ഞു തരണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു 3 ഫ്യൂസ് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. അതിനുള്ള സ്പേസ് ഉണ്ട് അതിൽ. ബാക്കി ഫ്യൂസുകളൊക്കെ എത്രയൊന്നും ഫ്യൂസ് ഇല്ല കേട്ടോ. ഇതിൽ ഏകദേശം ഒരു 3 ഫ്യൂസുകളാണ്, 3-4 ഫ്യൂസുകൾക്ക് മാത്രമേ വർക്കുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ അഡീഷണൽ വെച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ള തരത്തിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഡ്രൈവിംഗ് ക്യാബിന്റെ കാര്യങ്ങൾ പറയാനുള്ളത്, ഡ്രൈവർ ക്യാബിന്റെ കാര്യങ്ങൾ പറയാനുള്ളത്. ഇത് അവിടുത്തെ പവർ വിൻഡോ വർക്ക് ചെയ്യിപ്പിച്ച് തരാം. അവിടുത്തെ ഡ്രൈവർ ഇതാണ്, മറ്റേ പവർ വിൻഡോ വർക്കിംഗ് ആണിത്. പിന്നെ നേരത്തെ പറഞ്ഞ 2 സീറ്റൊക്കെ കഴുകാണ്ട്. പിന്നെ ടി വിയുടെ ഇവിടെയാണ് കാണുക. ടിവിയുടെ ഇവിടെയാണ് ഒരു പിടുത്താൻ വരുന്നത്. ഇതൊരു തരം ഹുക്കാണ്. ഇതിന്റെ മുകളിലാണ് ഈ ടി വി നിൽക്കുന്നത്. ഇത് പിന്നേക്ക് ആക്കി കഴിഞ്ഞാൽ ഈ ടി വി എന്ത് ചെയ്തോളും, നേരെ അപ്പുറത്ത് പോയി നിന്നോളും. അത് കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടത്, ഇതിന്റെ മുകളിലാണ് ടി വി നിൽക്കണത്. ഇതാ കണ്ടില്ലേ. ഒരാൾ കമന്റ് ആയി ചോദിച്ചായിരുന്നു കേട്ടോ, എങ്ങനെയാണ് ടിവിയുടെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. ഇതൊക്കെ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കേട്ടോ. പ്രദീപിന്റെ വർക്കായതുകൊണ്ട് പ്രദീപ് ചെയ്തതാണ്. നമ്മൾ ടിവിയുടെ ചൂട് പുറത്തേക്ക് പോകാനൊക്കെ വേണ്ടിയിട്ട് ഈ അടുക്കളയിലൊക്കെ നമ്മൾ വെക്കുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ അതാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇതും അത് അടുക്കളയുടെ ഡ്രോയറിൽ വരുന്ന 2 സാധനങ്ങളാണ്. നമ്മുടെ വെലിപ്പിലൊക്കെ ഉപയോഗിക്കാറുള്ളതാണ്. അത് 2 സൈഡിലും നമ്മൾ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ AC നമ്മൾ അതൊക്കെ പണ്ടത്തെ തന്നെയാണ്. AC ഇതാണ്. പിന്നെ നമ്മളൊരു ലൈറ്റ്, ഡാൻസിങ് ലൈറ്റ് പോലെ, നമുക്ക് എന്താ പറയുക, പോലീസ് ലൈറ്റ് ആണ് സംഭവം അത്. പക്ഷെ ഉള്ളിലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 2 ലൈറ്റ് 2 സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി പിന്നെ ഇതുപോലെ ബാക്കത്തെ ലൈറ്റിന്റെ കൺട്രോളിംഗ് ആണിത്. നമ്മൾ ഇവിടെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ കാണാം ബാക്കിൽ ലൈറ്റുകൾ കിടന്ന് ഇങ്ങനെ കളിക്കും. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ അതിന്റെ സ്പീഡ് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റും. എത്ര സ്പീഡിൽ വേണം നോക്കാൻ. അപ്പം അത് സ്പീഡ് കൂടി അപ്പം അത് ഫുൾ സ്പീഡിലാണ് വർക്ക് ആവുന്നത്. അത് നമുക്ക് സ്പീഡ് കുറയ്ക്കാൻ പറ്റും. ഏത് മോഡിലാണ് ഇത്, ഈ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു മോഡിലെത്തിയിട്ട് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ആ ഒരു മോഡിൽ മാത്രമാണ് പിന്നെ എന്ത് ചെയ്യുള്ളൂ, അത് വർക്കാവുള്ളൂ. ഇത് നമ്മൾ വണ്ടറെ മുകളിൽ ലൈറ്റ് വയ്ക്കുന്നുണ്ട്. അതായത് വണ്ടറെ മുകളിൽ ഒരു 8 ലൈറ്റ് വെക്കണം, അല്ലെങ്കിൽ ഒരു 5 ലൈറ്റോ അങ്ങനെ എന്നിട്ട് വെക്കണം എന്നൊരു പ്ലാനിങ്ങിലാണ്. അത് നമുക്ക് എന്തെങ്കിലും പരിപാടി പ്രോഗ്രാമുകൾക്ക് വേണ്ടി മാത്രം പോകുമ്പോൾ നമ്മൾ വെക്കും, അല്ലാത്ത സമയത്ത് ഊരി വെക്കും. അങ്ങനത്തെ ഒരു പരിപാടിയിലാണ് നമ്മൾ ചെയ്തിരുന്നത്. പക്ഷെ അത് പിന്നെ ക്യാൻസൽ ആക്കിയത്. നല്ലൊരു സാധനം അവിടെ വെച്ചിട്ടുണ്ട്. അത് ഒരു 2 ചേസർ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, ബാക്കിൽ 2 ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിൻ്റെ കൺട്രോളിങ് ഇതും രണ്ടാമത്തേൻ്റെ ഇതുമാണ്. ഇനി ഇതിനൊക്കെ അടപ്പ് വെക്കണം കേട്ടോ. നമ്മൾ സെറ്റ് ഇതിൻ്റെ ഉള്ളിൽ വെക്കാനായിരുന്നു പ്ലാനിങ്. പക്ഷെ നമ്മുടെ വിചാരിച്ചതിനൊക്കെ കുറച്ചും കൂടി വീതി സെറ്റിന് കൂടി. അതുകൊണ്ട് സെറ്റ് നമുക്ക് അടിയിൽ കണ്ടു അതേപോലെ സ്ക്രൂ ഒക്കെ ചെയ്ത് വെക്കേണ്ട ഒരു അവസ്ഥ വന്നു. ബാക്കി നമുക്ക് ബാക്ക് സൈഡിൽ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്ന് ഒന്ന് നോക്കി നോക്കാം. ബാക്ക് സൈഡിലേക്ക് പോണതിൻ്റെ മുന്നെയാണ് നമ്മൾ 2 ആൻറ്റിനകൾ ഇതാ കാണാണ്ടാവുന്ന വിചാരിക്കുന്നത്. 2 ആൻറ്റിനകൾ നമ്മൾ 2 കൂറട കൊമ്പ് പോലെ 2 സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇതാണ്, നമ്മുടെ ഈ ഡോറിൻ്റെ വിജാഗിരി ഉണ്ട്, അതിൻ്റെ മുകളിൽ ഇഞ്ചസിൻ്റെ മുകളിൽ തന്നെയാണ് നമ്മളത് കൊടുത്തിരിക്കുന്നത്. ഇതിനൊരു ഇത് ചെയ്തിട്ട് സ്ക്രൂ ചെയ്തിട്ട് അത് കളറാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പം അതൊരു സ്റ്റീലാണല്ലോ, അപ്പോൾ അത് മാറ്റിയിട്ട് ഇതിലൊരു കളറ് സാധനം കയറ്റണം എന്നുള്ളൊരു പരിപാടിയിലാണുള്ളത്. നമ്മൾ വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ ഒപ്പോ റെനോ പറഞ്ഞൊരു 2 ഫോണിലാട്ടോ. ഇത് തുറന്നു കഴിഞ്ഞാൽ ലോക്കാണ്. ഈ ഗ്ലാസ് ഇപ്പോൾ ഇട്ടിട്ടില്ല കേട്ടോ. ഗ്ലാസിൻ്റെ ബീഡിങ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പോയിക്കുക. എന്ന് വെച്ചാൽ ബാക്കി ബീഡിങ്ങിനെക്കാട്ടിലും ഒന്നും കൂടി ചെറുതാണ് വരുന്നത്. അപ്പോൾ അതിപ്പോൾ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് വെക്കിയിട്ടില്ല. അപ്പോൾ അത് നമ്മുടെ മെക്കാനിക്ക് വരുമ്പോൾ ഒന്ന് ഇടിയിപ്പിക്കണം വെച്ചിട്ടാണത്. 2 സീറ്റുകൾ നമ്മൾ കുടുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സീറ്റ് കവർ അടിക്കാൻ വേണ്ടി അടുത്ത് കൊണ്ടുപോകണം. അതിപ്പോൾ നാളെ സീറ്റ് കവർ അടിക്കാൻ വേണ്ടി കൊണ്ടുപോകും. ഇതിപ്പോൾ നമ്മുടെ ടൂൾസും സാധനങ്ങളൊക്കെ കിടക്കുകയാണ്. ഇതിപ്പോൾ വയറുകളൊക്കെ കിടക്കുകയാണ്. നമ്മളിപ്പോൾ 2 ബാറ്ററി ഉണ്ട്. ഇത് ഒന്ന് ജീപ്പിൻ്റെ ബാറ്ററിയാണ്, ഇത് ചുവപ്പ് ജീപ്പിൻ്റെ ബാറ്ററിയും ഇത് നമ്മുടെ വണ്ടിയുടെ ബാറ്ററിയാണ്. ഇത് നമ്മുടെ ഒരു ഇൻവെർട്ടർ പോലെ നമ്മൾ അന്ന് നല്ലത് ഉണ്ടാക്കണം എന്നൊക്കെ ആയിരുന്നു പ്ലാനിങ്. പക്ഷെ സാമ്പത്തികമായിട്ട് മറ്റേ നമ്മുടെ അടുത്ത് ഉള്ളത് കൊണ്ടും പക്ഷെ ഇതുള്ളതുകൊണ്ട് സൈൻ വേവ് ഉണ്ടാക്കിയില്ല. നമ്മളിപ്പോൾ സാധാരണ കമ്പ്യൂട്ടർ ഉണ്ടാക്കിയത് എന്താ പറയുക, 1000 വാട്ടിൻ്റെ ഇൻവെർട്ടറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
നമ്മുടെ വണ്ടിയിലുള്ള വയറ് നമ്മുടെ നേരെ പ്ലഗിക്ക് കൊടുക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിപ്പോൾ ഒരു കമ്പ്യൂട്ടർ വയർ വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിലേക്ക് കറണ്ട് വന്നു കഴിഞ്ഞാൽ, ഈ പ്ലഗിലേക്ക് കറണ്ട് എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയിലുള്ള എല്ലാ സാധനങ്ങളും വർക്കാവുക ഈ മറ്റേ കമ്പ്യൂട്ടർ നമ്മുടെ ഇൻവെർട്ടറിലാണ് വർക്കാവുക കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിവിടെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ സാധനം വണ്ടിയുടെ അടിയിൽ നമ്മൾ വെക്കും. വേണ്ട, ഈ സാധനം അതിന് വേണ്ടി മേടിച്ചാണ്, നമുക്ക് പ്ലഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പ്ലഗിക്ക് നമ്മൾ ഇനി കണക്ഷൻ കൊടുത്തിട്ട് ഇത് വണ്ടിയുടെ അടിയിൽ നമ്മൾ വെക്കും. അപ്പൊ നമുക്കിപ്പോൾ എന്താ വെച്ചാൽ വണ്ടികൾ ഇപ്പോൾ റീചാർജ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്, നമ്മുടെ ഇലക്ട്രിക് ബൈക്കുകൾ ഇതൊക്കെ റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോസ്റ്റിന്റെ മുകളിലൊക്കെ നമുക്ക് കറണ്ട് വരുന്നുണ്ട്. അപ്പോൾ ആ കറണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് ചാർജ് ചെയ്യാൻ പറ്റുമോ, നമ്മുടെ വണ്ടി ചാർജ് ചെയ്യാൻ പറ്റുമോ, വണ്ടിയുടെ ബാറ്ററികളൊക്കെ വേണമെങ്കിൽ ചാർജ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാനോ അത് പറ്റുമോ അറിയില്ല. അതൊന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. അതായത് പോസ്റ്റുമ്പോഴുള്ള കറണ്ട് നമ്മൾ പോസ്റ്റിനുള്ള നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടണുണ്ടല്ലോ ഇപ്പോൾ ബൈക്കുകളൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടി വെക്കണത്. അപ്പൊ നമ്മളിപ്പോൾ എങ്ങോട്ടിലൊക്കെ ഒന്ന് പോണ സമയത്ത് നമുക്കൊന്ന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ പ്ലഗിൽ കുത്തിയിട്ട് നമുക്ക് കറണ്ട് എടുത്തിട്ടേ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഇതിപ്പോൾ വണ്ടിയുടെ അടിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3 പിന്നിന്റെ എൻഡിൽ ഇതും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറ്റേതല്ല പോസ്റ്റിലും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് കിട്ടും. അപ്പൊ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ മതി നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ. അതിനുള്ള കറണ്ട് ബില്ല് നമുക്ക് അടയ്ക്കും ചെയ്യാം. എന്നാലും നമ്മൾ ഗ്യാസും കുറ്റിയും സാധനങ്ങളൊന്നും ഏറ്റി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. മറ്റേതിനെക്കാട്ടിലും ഒന്നും കൂടി വേഗത്തിൽ നമുക്ക് ഫുഡ് കിട്ടുകയും ചെയ്യും. പിന്നെ ഇവിടെ നമ്മൾ ഈ വെക്കുന്ന ഭാഗത്ത് ഫ്രിഡ്ജ് വെക്കാനാണ്. ഫ്രിഡ്ജൊക്കെ ഇനിയിപ്പോൾ നമ്മൾ ഏറ്റവും അവസാനത്തേക്കേ വെക്കുള്ളൂ. ഫ്രിഡ്ജൊക്കെ സാധനം സെറ്റ് ആയിരിക്കണം. കുറച്ച് വലിയൊരു ഫ്രിഡ്ജാണ് ഉള്ളത്. പിന്നെ എന്താ പറയുക, ഈ ഇൻവെർട്ടർ നമ്മൾ ഇവിടെ പറഞ്ഞ ഇൻവെർട്ടർ നമ്മൾ ഇത് അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ അതിരിക്കുന്നതിൻ്റെ ഉള്ളിൽ ഇൻവെർട്ടർ വരും. ഇവിടെ നമുക്ക് നമ്മുടെ ടൂൾസ്, ജാക്കി തുടങ്ങിയ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തൊരു കള്ളി വരും. പിന്നെ ഈ 2 ബാറ്ററികൾ, ഇതല്ലെങ്കിൽ വേറൊരു കമ്പ്യൂട്ടർ ബാറ്ററി കമ്പ്യൂട്ടർ ബാറ്ററി കൊണ്ട് സംഭവം ഉണ്ട്. ആ കമ്പ്യൂട്ടർ ബാറ്ററി മേടിക്കാനാണ് ഒരു 100ന്റെ ആണോ 100 അപ്പൊ 100 ആംപിയറിന്റെ ഒന്ന് മേടിക്കാനാണ് പരിപാടി. അപ്പൊ അത് 2 നമ്മൾ ഈ സീറ്റിന്റെ അടിയിലാണ് അതിന്റെ സ്ഥലം കണ്ടിരിക്കുന്നത്. ഈ 2 സീറ്റിന്റെ അടിയിൽ എന്താക്കി നമ്മൾ ഈ സീറ്റ് കവർ ചെയ്യും. പിന്നെ അതിൽ സോളാർ പാനലിന്റെ സാധനങ്ങളൊക്കെ നമ്മൾ ഇതിൽ വെക്കും. നമ്മുടെ വണ്ടി നമ്പർ കേട്ടോ, വണ്ടി നമ്പർ വെച്ചിട്ടില്ല. ഇത് ആമസോൺ പ്രൈമിന്റെ, ഇത് ടിവിയുടെ, ഇത് നമ്മുടെ സെറ്റിന്റെ നേരത്തെ കാണിച്ചില്ലേ, ഒരു പ്ലെയർ കാണിച്ചില്ലേ, അപ്പൊ അത് 3 ഇത് വരുന്നത്. ഇനി നമുക്ക് എന്താ വെച്ചാൽ വണ്ടിയുടെ ഉള്ളിൽ വെളിച്ചം ലേശം കുറവാണ്. നമുക്ക് ഇനി കറണ്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഇതിൽ വെളിച്ചം ഓണാക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഇത് അവിടെ നമ്മുടെ ഇതിന്ന് ചാർജറിന്ന് നമ്മൾ നേരെ കറണ്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ നേരെ ഇതിലേക്ക് പോകണം, ഇൻവെർട്ടറിലേക്ക് പോകണം. ഇൻവെർട്ടറിൽ നിന്ന് ബാറ്ററി ഇപ്പോൾ ചാർജ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വണ്ടിക്ക് വേണ്ട കറണ്ട് ഇതാണ്. 2 പ്ലഗ് വെച്ചുകൊണ്ട് നേരെ കറണ്ട് മുകളിലേക്ക് കയറി സ്വിച്ച് ബോർഡിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ നമ്മൾ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സീറ്റ് ഇതൊന്നും കാണിച്ചു തന്നിട്ടില്ല. ബാക്ക് സീറ്റിന്റെ കാര്യങ്ങൾ പറയാം. ഇത് നമുക്ക് ഒരേ സമയത്ത് തന്നെ സീറ്റും അതേ സമയത്ത് തന്നെ നമുക്ക് ഇത് എന്താക്കാം, ബെഡാക്കിയിട്ട് നമുക്ക് മാറ്റാം. അതിനിതാ നമ്മൾ ഇവിടെ സീറ്റിലിരുന്നു കൊണ്ട് ഇവിടെ ഒരു ലിവർ ഉണ്ട്. ആ ഒരു ലിവർ പൊന്തിച്ച് കഴിഞ്ഞ് നമ്മൾ ഒന്നിന് ചാരി കഴിഞ്ഞാൽ ഇത് ബെഡായി. ഇതിന്റെ ബാക്കിൽ ഇപ്പൊ ഒരു കുഷൻ അടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഷീറ്റ് അടിച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ അതിന്റെ മുകളിൽ നമ്മളൊരു അവിടെ നമ്മൾ എന്ത് ചെയ്യും, ഒരു പീസ് ഇടും. അപ്പൊ നമുക്ക് തല വെക്കാൻ ഒന്ന് പൊന്തിയിട്ടുണ്ടാവും, ഒന്ന് തല വെക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഹൈറ്റ് കൂടുതൽ കിട്ടും. ഇതിപ്പോ എന്നെ പോലുള്ളൊരാൾക്ക് കിടക്കാൻ പറ്റില്ല. എന്നെ പോലെ ആളെ കടന്നു കഴിഞ്ഞാൽ കുറച്ച് കാല് പുറത്തേക്കാവും. അപ്പൊ ഇവിടെയും കൂടി ഇനി നമ്മളൊരു ഷീറ്റ് ഈ അടിഭാഗത്ത് നിന്ന് ഇങ്ങനെ പൊന്തിച്ച് നിർത്തുന്ന തരത്തിലും കൂടി ചെയ്യണം വെച്ചിട്ട്, ഈ സീറ്റിന്റെ പിന്നിക്ക് വന്ന് ലോഡായി നിൽക്കുന്ന തരത്തിലുള്ള ഒരു വർക്കും കൂടി ഉണ്ട്. അത് നമ്മൾ എങ്ങോട്ടൊരു യാത്ര പോയി വന്നതിന് ശേഷം മാത്രമേ അതിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ ഇൻവെർട്ടറിന്റെ ലോഡിങ്ങും ഇതൊക്കെ കാണിക്കുക കേട്ടോ. ഓവർലോഡാണോ, ഓണാണോ, ഓഫാണോ എന്നൊക്കെ ഇൻഡിക്കേറ്റർ ആണ്. അതൊക്കെ നമുക്ക് ആ സീറ്റിന്റെ അടിയിലാണ് വരിക. പിന്നെ നമ്മൾ നല്ലൊരു ഫാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കളറ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ പുറത്തേക്കൊക്കെ എന്തെങ്കിലും കുക്കിംഗ് എന്തെങ്കിലുമൊക്കെ പുറത്തുള്ളപ്പോൾ നേരെ നമുക്ക് ഓപ്പോസിറ്റ് തിരിച്ചു വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ 2 ലൈറ്റുകൾ, ചെറിയ ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ കാണില്ല, ഈ ലൈറ്റിന്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു DC ലൈറ്റും ആ ഭാഗത്തായിട്ട് കാണാം. ഒരു DC ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഉള്ളിൽ തന്നെ ഓണാക്കാനും ഓഫാക്കാനും പറ്റുന്ന തരത്തിലൊരു DC ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ വീട്ടിൽ കാണിച്ചാണ് കുറെ മൾട്ടി കളർ അടിക്കുന്ന കുറെ സാധനങ്ങളും. അപ്പൊ ഇനിയിപ്പോ സീറ്റ് കവർ വെക്കണം. ആ ഇലക്ട്രിക്കൽ വർക്ക് ഒന്നുമില്ല, മീറ്റർ കൊടുക്കണം. ഇലക്ട്രിക്കൽ വർക്കൊക്കെ കഴിഞ്ഞു. ആ ഒരു പവർ വിൻ മറ്റെന്താ സെൻട്രൽ ലോക്കിന്റെ ഒരു ഇത് കയറ്റാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഈ AC വയറിംഗ് ഉള്ളത്. അതൊന്ന് ഫ്യൂസൊക്കെ കൊടുത്ത് കട്ടാൻ പറ്റുന്ന ഓട്ടോമാറ്റിക് ലോഡ് അധികം വന്നാൽ ELCB ഒക്കെ വെച്ചുകൊണ്ടുള്ള ഒരു സാധനം നമുക്ക് ആ സീറ്റിന്റെ ഭാഗത്തായിട്ട് ഇൻവെർട്ടർ വെക്കണതിന്റെ ഭാഗത്തായിട്ട് തന്നെ വെക്കണം. ബോഡിയുമ്പോൾ തട്ടാത്ത തരത്തിൽ നമുക്ക് വെക്കണം. കാരണം കറണ്ട് ആയതുകൊണ്ട് നമുക്ക് വല്ലാതെ സേഫ്റ്റി ഇല്ലാതെ കളിക്കാൻ വേണ്ടി പറ്റില്ല.
TV നമുക്കിവിടെ കടന്നുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, TV കാണാൻ വേണ്ടി പറ്റുന്ന തരത്തിലാണ് ചെയ്തിരിക്കുന്നത്. സ്പീക്കറുകൾ നമ്മൾ സാധാരണ വണ്ടിക്ക് വെക്കുന്ന സ്പീക്കറുകളല്ല വെച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, എത്ര 3 ഇഞ്ച് ഒറ്റേ ഉള്ളൂ എന്നൊക്കെ തോന്നുന്നു. 2 ഇഞ്ചോ 3 ഇഞ്ചോ ഒറ്റ ഉള്ള ചെറിയ സ്പീക്കറുകൾ 6 എണ്ണമാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് ഇത് ഇവിടെ കാണാം, പിന്നെ 2 എണ്ണം മുന്നിലാണ്, അതേപോലെ തന്നെ ഒന്ന് പിന്നെ നേരെ സബ് വെച്ചിരിക്കുന്നത് ഇതിന്റെ അടിയിലാണ്. സബ് ഇരിക്കുന്നത് കാണാം. അത് നമ്മൾ നേരത്തെ കാണിച്ച ഷീറ്റിന്റെ അടിയിലായിട്ടാണ് നമ്മുടെ സബ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അടുത്ത ആഴ്ച ഞങ്ങൾ ട്രിപ്പ് പോണച്ചിട്ടാണ്. നമ്മൾ 2-3 ആഴ്ചയായി വിചാരിച്ചുകൊണ്ടിരിക്കണു. പക്ഷെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ അത് കട്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടുത്ത ആഴ്ച ഞങ്ങൾ ട്രിപ്പ് പോവും. അതിന്റെ വീഡിയോ എന്തായാലും ഉണ്ടാവും. ഇതിൽ പറയാൻ വിട്ടൊരു കാര്യമുണ്ട്, നമ്മൾ പുതുതായിട്ട് കണ്ട റിവേഴ്സ് ഗിയറിന് സ്വിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഈ പഴയ വണ്ടികളിൽ അത് ഉണ്ടാവാറില്ല. അപ്പോൾ അവർ ക്ലാമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സുബ്രേട്ടൻ്റെ അതേപോലെ രഞ്ജീഷേട്ടൻ പറയും, അവരുടെയൊക്കെ ഐഡിയ ആണത്. നമുക്ക് ക്ലാമ്പ് കൊടുത്തുകൊണ്ട് ഐക്യരുത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചാവി ഓഫാണ്. നമ്മുടെ ഹീറ്റർ വർക്കാവുന്ന ഒച്ച കേൾക്കണം കേട്ടോ. ഓട്ടോമാറ്റിക് ഹീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഒന്ന് ന്യൂട്രലിൽ ഇട്ട് നോക്കാം. സീറ്റ് ലോഡായത് കേട്ടോ. ഇത് നമ്മുടെ റിവേഴ്സ് ഗിയർ ഓൺ ആയതിൻ്റെ കാണണം കേട്ടോ. 4 ഇൻഡിക്കേറ്റർ കത്തും. നമുക്ക് ബാക്കിൽ കാണിച്ചു തരാം. ഇതുണ്ടോ 4 ലൈറ്റ്, 2 ഫോഗ് ലാമ്പുകളും സാധാരണ നമ്മുടെ വണ്ടിയുടെ ലൈറ്റും അതുപോലെ തന്നെ 4 ഇൻഡിക്കേറ്ററും ഇതിൻ്റെ ഒപ്പം വർക്കാവും. ഇത് നമ്മുടെ ജീത്തോൻ്റെ ലൈറ്റാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞായിരുന്നു, പണ്ടത്തെ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ആ വീഡിയോ തന്നെയാണ്, ആ സാധനം തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വണ്ടി ഒന്ന്, ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ല ശബ്ദം കേട്ടോ. ഇതാ നമ്മൾ ന്യൂട്രൽ മാറ്റി, ഗിയർ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബ്രേക്ക് സ്വിച്ച് മാറ്റിയിട്ട് നമ്മുടെ വണ്ടറല്ല, കാരണം ഇവിടെ ഈ സംവിധാനങ്ങളൊക്കെ വന്നത് കാരണം നമുക്ക് നമ്മുടെ പഴയ ബ്രേക്ക് സ്വിച്ച് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ക്ലിയർ ആവണില്ല, എന്താ ഇരുട്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ വേറെ ഏതോ ഒരു വണ്ടിയുടെയാണ് വെച്ചിരിക്കുന്നത്. ഈ വണ്ടിയല്ല, നമ്മളൊരു ബോൾട്ടിൻ്റെ ഇതൊക്കെ ഒരു എക്സ്ട്രാ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടൊക്കെ ഉള്ളൊരു സെറ്റിങ്സാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പവർ ബ്രേക്ക് ആക്കിയത് കൊണ്ട് ഇത് വെച്ചിട്ടില്ല കേട്ടോ, ഇത് ഊരിട്ടിരിക്കുകയാണ്. അതെന്താ വെച്ചാൽ ഓയിൽ നല്ലോണം കമ്മിയാവുണ്ട്. അപ്പോൾ അത് എവിടെ പോകണമെന്ന് അറിയുന്നില്ല. അപ്പം അതിൻ്റെ ഉള്ളിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. അപ്പോൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം നമുക്ക്. മോട്ടറിലിട്ട് ഒന്ന് ഹീറ്റർ അമർത്തി പിടിക്കാം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വണ്ടി സ്റ്റാർട്ട് ആക്കിയിട്ടില്ല. ഹീറ്റർ 2 രീതിയിൽ വർക്കാവും, ഓട്ടോമാറ്റിക്കായിട്ടും വർക്കാവും, മാനുവലായിട്ടും വർക്കാവും. ഒന്ന് ഹീറ്റർ കൊടുത്തിട്ട് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എന്തൊക്കെയോ വീഴണം, ഒച്ച കേൾക്കാണ്ട്. നമ്മള് കുറെ ദിവസമായിട്ട് നിർത്തിയിട്ട് കാരണേ ഒന്ന് പോക്കെ കത്തി പോവാണ്ട്. പിന്നെ വണ്ടി ഓഫാക്കാനുള്ളത് നമ്മൾ ഇവിടെ കൊടുത്തേക്കണം കേട്ടോ. നമ്മൾ സാധാരണ ഇവിടെ ഉണ്ടാവാറ്, അവിടുന്ന് ഒഴിവാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ലിവറാക്കിയിട്ടുണ്ട്. പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ആ ശബ്ദങ്ങളൊക്കെ നിന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ പണി ഇത്രയും ആയതിൻ്റെ ഒരു സന്തോഷം, അപ്പോൾ അത് നിങ്ങളോടൊന്ന് പറയാമെന്ന് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ മെറ്റഡോറിനെ ഇഷ്ടപ്പെടുന്നവർ എന്ത് ചെയ്യുക, തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ഉപകാരം, ആരെങ്കിലും മെറ്റഡോറിന് എന്താ പറയുക എന്തെങ്കിലും വർക്കുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് എന്തെങ്കിലും സഹായമാണെങ്കിൽ സഹായം ആയിക്കോട്ടെ. അപ്പോൾ അവരുടെ നല്ല നല്ല ഐഡിയകൾ ഉണ്ടെങ്കിൽ നമുക്ക് കമന്റ് രൂപത്തിൽ, നിങ്ങളുടെ നല്ല നല്ല ഐഡിയകൾ കമന്റ് രൂപത്തിൽ ഇടുക. അതിൽ പറഞ്ഞ മറ്റേ ഇൻവെർട്ടറിന്റെ കാര്യമൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു, ചെയ്യണമെന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ സാമ്പത്തികമായിട്ടുള്ളത് ആലോചിച്ചപ്പോൾ നമ്മൾ ക്യാൻസൽ ആക്കിയിട്ട് ഈ ഒരു പഴയ ഇൻവെർട്ടറിലേക്ക് തന്നെ, നമ്മൾ പഴയ ഇൻവെർട്ടറിൽ തന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയത് അതന്നെ തുടരുകയാണ് ചെയ്തത്. കാരണം അതിന് വീണ്ടും നമുക്കൊരു 5000 രൂപ അങ്ങനെ എന്തൊക്കെ ചിലവ് വരും പറഞ്ഞു. അപ്പൊ പിന്നെ അത്രയൊന്നും ചിലവാക്കാനുള്ളൂ വെച്ചിട്ട് അപ്പൊ നമുക്ക് അങ്ങനെ ഓട്ടമൊന്നുമില്ല. നമ്മൾ സ്ഥിരം വണ്ടിയിൽ തന്നെ താമസിക്കുന്ന ആൾക്കാരൊന്നല്ലോ. നമുക്ക് മാസത്തിലൊരു 1, 2, 3 ട്രിപ്പുകളൊക്കെ ഉണ്ടാവുള്ളൂ, നമ്മൾ എങ്ങനെയും പോകണ്ടാവുള്ളൂ. ബാക്കി സമയത്തൊക്കെ എന്താ പറയുക വണ്ടി വെറുതെ കിടക്കുക. അപ്പോൾ വെറുതെ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കളയണ്ടല്ലോ വെച്ചിട്ടാണ് നമ്മൾ ഒന്ന് ചുരുക്കിയത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക.
എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് രൂപത്തിൽ ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്റെ കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഗുഡ് ബൈ.